ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ ശങ്കർ എസ് മീഡിയയുടെ പുതിയൊരു ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു മഴയും കാര്യങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പരീക്ഷകളും അതുപോലെ തന്നെ 18-ാം തീയതിയാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും കോളേജ് ഓപ്പൺ ചെയ്യാനായിട്ടിരുന്നത്. അവയെല്ലാം തന്നെ മാറ്റി വെച്ചിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. എല്ലാ മുന്നൊരുക്കങ്ങളും സർക്കാർ ചെയ്യുന്നുണ്ട്. ദുരിതം സൃഷ്ടിച്ച അതിതീവ്ര മഴയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 5 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ കലാലയങ്ങൾ 18 തുറന്ന് പ്രവർത്തിക്കാനിരുന്നത് മാറ്റി 20 മുതൽ എന്നാക്കിയിട്ടുണ്ട്. അതായത് ഒക്ടോബർ 20 മുതൽ മാത്രമേ കലാലയങ്ങൾ, അതായത് എല്ലാ കോളേജുകളിലും എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ക്ലാസ്സുകൾ 20-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. ഇനി 18-ാം തീയതി കുറച്ച് എക്സാമിനേഷൻസ് ഉണ്ടായിരുന്നു. ആ 18-ന് വെച്ചിരുന്ന എക്സാമിനേഷൻ സർവകലാശാലകൾ നിർദ്ദേശം പ്രകാരം ആ ഒരു എക്സാമിനേഷന് മാറ്റി വെച്ചിട്ടുണ്ട്. പുതുക്കിയ ഡേറ്റ് ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല, പക്ഷേ എക്സാമിനേഷൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നിലവിൽ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത്. 18-ാം തീയതി നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. 18-ാം തീയതി നടത്താനിരുന്ന കോളേജുകൾ ഓപ്പൺ ചെയ്യുന്നതും മാറ്റിവെച്ചിരിക്കുകയാണ്.